ഹായ് ഗൈസ്, ഐ എം ഡോക്ടർ അജീഷ. ഇന്ന് നമുക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ലെങ്ത് സൗണ്ടുകളെ കുറിച്ച് പഠിക്കാം. ഫസ്റ്റ് വൺ, ക്രാക്കിൾ. അതായത് നമ്മുടെ പോപ്കോൺ ഒക്കെ പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ട് പോലത്തെ സൗണ്ട്. സെക്കൻഡ് വൺ, റോങ്കെ. അതായത് ക്ലോസ്ഡ് റൂമിൽ സംസാരിക്കുന്ന പോലുള്ള സൗണ്ട്. മൂന്നാമതായിട്ട് വീസ്. അതായത് നമ്മുടെ വിസിലൊക്കെ ഫ്ലൂട്ടിനൊക്കെ സാമ്യമായിട്ടുള്ള ഒരു സൗണ്ട്. മൂന്നാമതായിട്ട് സ്ട്രൈഡർ. അതായത് നമ്മുടെ പഴയ ഡോറൊക്കെ തുറക്കും ക്ലോസ് ചെയ്യുമ്പോഴുണ്ടാവുന്ന സൗണ്ട് പോലത്തെ ഒരു സൗണ്ട്. ഫ്രിക്ഷൻ സൗണ്ട്. അതായത് നമ്മുടെ പൂച്ചയൊക്കെ മാന്തുമ്പോഴുണ്ടാവും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടി പ്ലീസ് സബ്സ്ക്രൈബ് ഡോക്ടർ കെയർ ഹോമിയോപ്പതിക്സ് യൂട്യൂബ് ചാനൽ.